നിങ്ങൾ എന്നെ ശരിയാക്കിയെന്ന കഥാതന്തുവിന്റെ സോറി ബാസ് ഇടാൻ മറന്നുപോയി. നിങ്ങൾ എന്നെ ശരിയാക്കിയെന്ന കഥാതന്തുവിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. മൂന്നാം ഭാഗമല്ലേ? അല്ല, രണ്ടാം ഭാഗം. ഞങ്ങൾ ഇടയ്ക്കൊക്കെ പൊട്ടികളെയും നിരീക്ഷണ വലയത്തിലാക്കാറുണ്ട്. ഞങ്ങളെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചെന്നവരില്ല. ഇതൊക്കെ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ കാണാതാവാറുണ്ട്. ഞങ്ങൾ ഓന്തുകളെ പോലെയാണ്. നിറം മാറും, ചവിട്ടിയാൽ സ്വഭാവവും. രൂപം മാറാനും ഞങ്ങൾക്ക് കഴിവുണ്ട്. പല കഥാപാത്രങ്ങളായും. ഞങ്ങളുടെ കഴിവുകൾ നിങ്ങളുടെ സങ്കല്പങ്ങൾക്കും അപ്പുറമാണ്. ഒളിക്യാമറകൾ സ്ഥാപിക്കേണ്ട. ഞങ്ങളെ കൊട്ടേഷൻ ഏൽപ്പിക്കൂ. ഞങ്ങൾ എന്തിനും തയ്യാർ. സോഫകളുടെ പിറകിൽ ഞങ്ങൾ യോഗങ്ങൾ സംഘടിപ്പിക്കും. പുതപ്പിനടിയിലും ബാത്ടബിനുള്ളിലും എന്തിനെ നിങ്ങൾ മനസ്സിൽ പോലും കരുതാത്ത ഇടങ്ങളിൽ ഞങ്ങൾ ഒളിച്ചിരിക്കും. ഇത് കണ്ടാൽ ഒരു പട്ടിയുടെ തലയാണെന്ന് തോന്നുമെങ്കിലും നിങ്ങൾക്ക് തെറ്റി. അത് ഞങ്ങളുടെ സൈബർ ഇന്റലിജൻസ് ഓഫീസറാണ്.